കേരളത്തിലെ ഇന്നത്തെ ഇടതുപക്ഷ ജനതയുണ്ടല്ലോ, അതായത് ഇടതുപക്ഷ പ്രവർത്തകരുണ്ട്, അവരൊരു ഡിപ്രഷനിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ ഈ പുതിയ തലമുറ? എന്തിൻ്റെ പേരിൽ? ഈ ഇലക്ഷൻ തോറ്റതിൻ്റെ പേരിൽ, ഈ അവസാനമായിട്ടുള്ള നിയമസഭാ ഇലക്ഷൻ തോറ്റതിൻ്റെ ഭാഗമായിട്ട്. അത് അങ്ങനെ ഡിപ്രഷൻ അങ്ങനെ നമുക്ക് അങ്ങനെ അത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഒരു ഇലക്ഷന് തോറ്റു, അപ്പോൾ കേരളത്തിലെ ആളുകൾ ഈ ഗവൺമെന്റ് വരണ്ട എന്ന് തീരുമാനിച്ചിട്ടാണല്ലോ. അല്ല, ജനതയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഇടതുപക്ഷ പ്രവർത്തകരുണ്ടല്ലോ, അവർക്കൊരു ഡിപ്രഷനിലേക്ക് പോകാൻ ഉള്ളൊരു സാധ്യത ഉണ്ടാവും? അങ്ങനെയൊന്നുമില്ല. ഇല്ല, ശരിയാണ്. കാരണം അവർക്ക് സാധ്യത ഇനിയുണ്ട്. മറ്റേതുപോലെ അല്ലല്ലോ. മറ്റേതെന്ന് പറയുമ്പോൾ സാധ്യത കഴിയുകയാണ്, വിപ്ലവം ഉണ്ടാവൂല എന്ന് ഉറപ്പാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ വന്നു, അപ്പോൾ ആ ഓരോ പാർട്ടിയുടെയും ബന്ധപ്പെട്ട ആളുകൾക്ക് അവർക്ക് വൈകാരികമായ നിമിഷങ്ങൾ ഉണ്ടാവും. ദാറ്റ്സ് ഓൾ.